അസ്സലാമുഅലൈക്കും. ദിസ് ഈസ് ടേസ്റ്റ് ഓഫ് നാത്തൂൺസ്. ഇന്നത്തെ വീഡിയോയുടെ റെസിപ്പി മീനടയാണ്. ഇവിടെ അധികം ഡിന്നറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്. ഇനി ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. 3 അയില എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ അയിലാണ്. കുറച്ച് പെരുംജീരകം, ഒരു ഉള്ളി, ഒരു തക്കാളി, 4 പച്ചമുളക്, ഒരു മുഴുവനായിട്ടുള്ള തേങ്ങയാണ് ചിരകി വെച്ചിട്ടുള്ളത്. നമുക്കിനി മീൻ പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഉപയോഗിക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അല്പം വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മീനിലേക്ക് ഈ മുളക് തേച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ഒഴിച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് മീൻ പൊരിഞ്ഞ് കിട്ടാനുള്ള ഓയിലും കൂടെ ചേർത്തതിന് ശേഷം മീൻ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. ഇവിടെ മറ്റൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ട് നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. തേങ്ങ അരച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പെരുംജീരകം കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. ഈ ഒരു ടെക്സ്ചറിലേക്കാണ് നമുക്ക് അരച്ച് കിട്ടേണ്ടത്. ഓവറായിട്ട് അറിയേണ്ടതില്ല. ഇനി നേരത്തെ വഴറ്റി വെച്ചതിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒന്ന് തിളയ്ക്കാൻ വെക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നേരത്തെ പൊരിച്ച് വെച്ച മീൻ അടർത്തി വെച്ചതാണിത്. ഇനി ഇതിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മിക്സാക്കി കൊടുത്താൽ മതിയാവും. ഇവിടെ ഇപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തണയാൻ വേണ്ടി മാറ്റി വെക്കാം. 1/4 നാഴി റേഷനരിയാണിത്. നല്ല ചൂടുവെള്ളത്തിൽ 3 മണിക്കൂർ നേരത്തേക്ക് പുതിർത്തി വെച്ചതാണിത്. നമുക്കിതിനൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത മാവാണിത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ ആമീസിൻ്റെ പത്തിരിപ്പൊടി 1/4 കപ്പാണ് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം ടൈറ്റ് ആവാനും പാടില്ല, നന്നായിട്ട് ലൂസ് ആവാനും പാടില്ല. ആ ഒരു ടെക്സ്ചറിലായിരിക്കണം നമുക്ക് മാവ് കുഴച്ച് കിട്ടേണ്ടത്. കഴുകിയെടുത്ത വാഴയിലാണിത്. ഇതിലേക്ക് കുറച്ച് ഓയിലാക്കിയതിനു ശേഷം അല്പം മാവ് ഇതുപോലെ കയ്യിലേക്ക് എടുക്കുക. എന്നിട്ടൊരു ചെറിയ പത്തിരിയുടെ ഷേപ്പിലേക്ക് മാറ്റിയതിന് ശേഷം തയ്യാറാക്കി വെച്ച മസാല ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ ഒരു സൈഡിൽ മാത്രം മസാല ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മറ്റൊരു വശം ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഹാഫ് സർക്കിൾ ഷേപ്പിലാണ് അട ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് വേറൊരു വാഴയിലേക്ക് മാറ്റാണ്. ഇവിടെ അടകളെല്ലാം ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി ചെമ്പിലേക്ക് അല്പം വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ വേവിക്കാൻ വെക്കാം. 20 മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് മൂടി വെച്ച് വേവിക്കണം. അങ്ങനെ നമ്മുടെ മീനട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സേവ് ചെയ്തിട്ട് മാറ്റാം. ഈ ഒരു ഐറ്റം ഇവിടെ ഡിന്നറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന പതിവായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടെ നിങ്ങളുടെ ഫീഡ്ബാക്കും കമൻസും കൂടെ അറിയിക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, കൂടെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.